എത്ര നേരെ പ്രേമ വിളിക്കുന്നേ? പ്രേമോ പ്രേമ ഒരു സോഡ എങ്ങനെ? എന്തായാലും ചൂടായി കിട്ടിയാ മതി. അല്ല, നിങ്ങൾ വക്കീല? വക്കീലായിട്ട് ആൾക്കാരെ കോടതിയിൽ നിർത്തി പൊരിക്കണം എന്നെ ആഗ്രഹം, അത് നടന്നില്ല. അതുകൊണ്ട് കുടിപ്പിച്ച് കിടത്തി ആശ. മോനെ, തു സ്കൂൾ ക്യാൻറ്റീൻ അല്ല, ഇവിടെ ചോറൊന്നും വിളമ്പില്ല. ഏട്ടാ, ഒരു ഫുള്ള് വേണം. ഫുള്ളോ? പെട്ടെന്ന് ചൂടാവുന്നേ. ഈ ആള് മോശമില്ലല്ലോ. ഏതാ സ്കൂള്? സോമവിലാസം. അതുകൊണ്ടാണ് ഈ സോമനടിക്കാൻ വന്നത്. സോമനടിയ? മോനെ, പുരാണത്തിൽ ഇതിന് സോമരസം എന്നാ പറഞ്ഞിട്ടേന്ന്. ദൈവങ്ങളൊക്കെ ഇതല്ലേ അടിച്ചോണ്ടിന്ന്. അതുകൊണ്ട് ഞങ്ങള് മായിക്കാര് പൊതുവെ ഇതിനെ സോമനടി എന്നാ പറയാ. ഒന്ന് വേഗം എടുക്കേട്ടാ. ഈ ഭയങ്കര പൈസക്കാരനല്ലേ മോനെ. ശരിക്കും എന്താ എന്റെ പ്രശ്നം? ആ അനഗ എന്നെ തേച്ച് ഓളെന്നെ രണ്ടു കൊല്ലം പ്രേമിച്ചതാ. ഇപ്പൊ നോക്കാൻ നവനീന്ദ്രനോടാ പ്രേമം. അതൊന്നും വിഷയാക്കണ്ട. ഇപ്പോഴത്തെ പെൺകുട്ടിക്ക് തേപ്പൊരു രസാ. ഈ ഒരു കാര്യം ചെയ്യും, ഒരു തേപ്പ് പൊട്ടി ഒക്കെ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കേ. നമുക്ക് എത്ര വയസ്സായി? 17. ഒരു 18 വയസ്സാകുമ്പോ ആ സമയത്ത് അങ്ങ് എല്ലാ ദിവസവും ഒരു കസേര അവിടെ മാറ്റിടും. പോരെ. അല്ലട്ടാ, പൈസ അത് ആ സമയത്ത് ടിപ്പ് കുറയ്ക്കാം. ടിപ്പോ? ഇയാൾ ഇങ്ങനെ വരെ ഉണ്ടാക്കുമല്ലോ. ഇപ്പൊ കുപ്പിയൊന്നും ഇല്ല മോനെ, ഭയങ്കര തിരക്കാ. ഒരു കാര്യം ചെയ്യും, വൈകുന്നേരം കല്യാണ പോരെ കാണാം. മൂപ്പിന് ഗൾഫിന്ന് വരാനോ? വിളമ്പി കൊടുക്കട. എടാ, സ്റ്റീലിന്റെ ചെക്കിൽ കുടിക്കുന്ന ആനികരാട്ടോ. രണ്ടു കുട്ടികളും തള്ളിയും തലേ കുടുംബം മനസ്സിലായിക്കോളൂ എന്താ ആനികരെന്ന്. അതൊന്നും മൈൻഡ് ചെയ്യണ്ട, കുട്ടികളൊക്കെ ഞാൻ നോക്കിക്കോളും. കുറച്ച് വെള്ളം കട്ടൻ ചായ വിത്ത് ഔട്ട് വേണ്ട. ബിരിയാണി ഒക്കെ ഉഷാറല്ലേ. എന്തായാലും നമ്മുടെ കാര്യം നടക്കട്ടെ. ഓവർ ഓവർ. നല്ല ചിക്കൻ. ആ പ്രേമേട്ടാ, അല്ലെന്ന് നിങ്ങളെ കല്യാണത്തിന് വിളിച്ചോ? ഇല്ല, പക്ഷെ ഞാൻ ഒരു ബിസിനസ് മീറ്റിംഗ് ആയിട്ട് കഴിഞ്ഞു പോട്ടെ. കഴിഞ്ഞ ആഴ്ചയും കണ്ടൊരു പെണ്ണ്, അതും മുടങ്ങി. അല്ല പ്രേമേട്ടാ, നിങ്ങൾക്ക് ഇത്രയും സൗന്ദര്യന്റെ ആയിട്ട് നിങ്ങൾക്ക് എന്താ പെണ്ണിട്ടാത്ത? ഞാൻ അത് പല പ്രാവശ്യം ചിന്തിച്ചിട്ട്. പ്രേമ, എന്താ എന്റെ പ്രശ്നം? തള്ളകാരനാണോ ഇതൊക്കെ മുടങ്ങുന്നത്? ഒന്നും പറയണ്ട, ഞാൻ പെണ്ണ് കണ്ടു കഴിഞ്ഞ പെണ്ണിന്റെ വീട്ടുകാർ എന്നെ പറ്റി അന്വേഷിക്കാൻ വരുമല്ലോ. തള്ളയാണ് 24 മണിക്കൂറും വെള്ള. വീട്ടിൽ വന്നിട്ട് പ്രേമന്റെ വീടല്ലേ ചോദിച്ചു കഴിഞ്ഞാ തള്ള പറയും പ്രേമം ബാറിലാണ്. ബാറിൽ പണിയാന്നുള്ള തള്ള പറയണ്ടേട്ട്. എനിക്ക് പെണ്ണ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ആരെയും കല്യാണം നോക്കിയാ ഞാൻ സമ്മതിക്കും. കുത്തിയിരുന്ന് മുടക്കും ഞാൻ.
എന്റെ തള്ളന്റെ മയത്തിന് അയ്യോ കല്യാണം മുടക്കി. ഇപ്പൊ തള്ളയ്ക്ക് ഒരു 500 സാധനം കിട്ടിയില്ലെങ്കിൽ എനിക്ക് ചോറ് പോലും കിട്ടും. ഞാനത് കൊണ്ടു കൊടുക്കട്ടെ. അപ്പൊ ഗുഡ് നൈറ്റ്. ഒന്നും പേടിക്കാനില്ല, ഞാനല്ലേ പറയുന്നത്. ഇതൊക്കെ സാധാരണ നടക്കണല്ലേ. മോണേ മോണേ രാത്രി ഒരു തുണ്ടുപടം കണ്ട് കിടക്കും. ഇന്ന് ഞാൻ പൊടിക്കും. ആശിച്ചവൻ ആകാശത്തുനിന്ന് ഒരാനെ കിട്ടി, ആകാശവും കൂടെ പോന്ന്. അയ്യോ ഇന്റർവ്യൂ വിളിക്കാൻ പറഞ്ഞത്. അതന്നെ പക്ഷെ നേരല്ല, ഒരു ഇന്റർവ്യൂ ഉണ്ട്. കണ്ടത് പറയാനാണ് ഒരുപാട് പറയാണ്ട് ഞാൻ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വേം വരാം. എന്നാ എന്റെ ബ്രഷ്? നേരല്ല എവിടെ ഈ പഴയമാരിട്ടില്ല. എടാ എന്റെ ഫോൺ അതാ വല്ലടീനാ. ഓ തേച്ചിട്ടുമില്ല. ചൂടായിക്കൂടു, എന്തൊന്നും കിട്ടിയില്ല. ഇന്നിപ്പോ വനിതാ കോളേജിലാ ഇന്റർവ്യൂ. മാനവേ എന്റെ ഫയൽ ഉണ്ടോ? ഓ ജീൻസട്ടി കിടക്കേ. മാനവേ എന്റെ ഫോണില് വെല്ലടിന്ന് നോക്ക്, കൊറേ നേരം വെല്ലടിന്ന്. ഞാൻ പോവാട്ടോ, എന്തെങ്കിലും എനിക്ക് പണിക്ക് വെക്കടോ. എന്റെ ബ്രഷ് വാങ്ങി തന്നോട്ടാ. ആ പല്ലേക്കാത്ത ബ്രഷാ. മിസ് കോൾ 18 ഒന്ന് വീട്ടിലേക്ക് കൂടെ വിടാ. ഞാനില്ല, ഇന്നലെ ഓഫായി കിടന്നപ്പോ ആരാ നോക്കിയേ. എനിക്ക് വീട്ടിൽ പോണ്ട്. കണ്ണുമോറും പൊട്ടിച്ചോളും. അമ്മേന്റെ സ്വഭാവം വെച്ച് ഞാൻ ഇതിനപ്പോ അങ്ങോട്ട് വരുന്നേ. ഏ ഒന്നും നമ്മുടെ കാര്യം പോലല്ലോ. ഓ എത്തിയല്ലോ. ഓ ഇവര് കുത്തോണ്ടായിരുന്ന ഈ വീടിന് ഈ ഗതി വരുമോ? എന്റെ അമ്മേ മുത്തച്ഛൻ, അമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞോടാ. ഏയ് എന്റെ ഫ്രഞ്ച് മുത്തച്ഛനൊന്നല്ലടാ, അയാളത് വായോണ്ട് ഇലത്താളടിക്കുന്നു. അയ്യോ ഞമ്മക്കെന്ന്. എനിക്കിഷ്ടപ്പെട്ടവനൊപ്പം ഞാൻ പോകുന്നു. ഈ നരകം എനിക്ക് മതിയായി. ഇന്നലെ എന്റെ പിറന്നാളായിട്ട് ഇവിടെ വീട്ടിൽ വരാത്തൊരു ഏട്ടൻ, ഏത് നേരം കുറ്റം മാത്രം പറയുന്ന ഒരു അമ്മ. ഇവിടെ നിന്ന് എനിക്കൊരു മോചനം വേണം. 24 പുകവലി മുറുക്കാനായിട്ട് തുപ്പി നടക്കുന്ന ഒരു മുത്തശ്ശൻ. ഭ്രാന്ത് പിടിക്കുന്നതിന് മുന്നേ ഞാൻ എന്റെ ത്രിവിനേട്ടനോടൊപ്പം പോവാ. അതെ, അലമാരയിൽ നിന്ന് 2 മാലയും 2 ഞാൻ എടുക്കുന്നുണ്ട്. എന്നെ അന്വേഷിച്ച് ബുദ്ധിമുട്ടണ്ട, എന്ന് ത്രിവിനേട്ടന്റെ മാത്രം മിഷൻ. നിനക്ക് മതിയായല്ലോ.
വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കണ്ട. നീയൊക്കെ എന്റെ വയറ്റിൽ തന്നെ പിറന്നല്ലോ. നാട്ടുകാർ ബഹുമാനിക്കുന്ന രക്തസാക്ഷിയായ സഖാവ് കൃഷ്ണന്റെ മോനാ നീ. ആ പേര് നീ തന്നെ കളഞ്ഞല്ലോടാ. എന്ത് പറഞ്ഞിട്ടെന്താ എന്റെ വിധിയാ? ഇന്നലെ അവള് സ്നേഹം കാണിച്ച് കൊഞ്ചിപ്പിളെ എനിക്ക് തോന്നിയതാ. ആളുമാർ നിന്റെ മാലിമാളി ഒക്കെ എടുത്തിട്ട് അവള് പോയത്. അല്ലെങ്കിലും അമ്മമാരെ പറഞ്ഞ് പറ്റിക്കാൻ മക്കൾ പണ്ടേ മിടുക്കനാണല്ലോ. ആരെങ്കിലും പോലീസ് വിളിക്കോ. ആരാടാ ത്രിവിൻ? ആരാ ത്രിവിൻ? നല്ല മൊഞ്ചുള്ള പേര് ത്രിവിൻ. അവനെ പൊക്കും ഞങ്ങള്. ഇതെന്റെ